നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതിനോടൊപ്പം തന്നെ ഹെയർ സ്ട്രെയിറ്റ്നറുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡ്രയർ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഡ്രൈ ആക്കാനോ സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കേൾസ് ആയിരുന്നാലും ശരി സ്ട്രെയിറ്റനിങ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറ്റായ ഹെയർ നമുക്ക് വളരെ അനായാസം ഇതുപോലെ ഡ്രൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് മഴ കാരണം നിങ്ങളുടെ ഹെയർ ഇതുപോലെയാണ് വെറ്റായിട്ട്, അത് കാരണം നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് 2 മോഡാണ് വന്നേക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാനും സാധിക്കുന്നതാണ്. ഓഫീസിൽ പോകുന്ന സമയത്തും നിങ്ങളുടെ വീട്ടിലുള്ള സമയത്തും ഇതുപോലെ ഹെയർ ഡ്രൈ ചെയ്യുവാനായിട്ട് ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് വളരെ അനായാസം യൂസ് ചെയ്യാം. 1000 വാട്ട് പവർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുടി ഇതുപോലെ സ്ട്രെയിറ്റൻ ചെയ്യുവാനും കേൾസ് ചെയ്യുവാനും ശരി വളരെ ഈസി ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അനായാസം എല്ലാവിധ മുടിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതും നിങ്ങൾക്ക് പോർട്ടബിൾ സൈസ് ആയതുകൊണ്ട് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താവട്ടെ ഓഫീസിലാവട്ടെ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇനി നിങ്ങളുടെ മുടി വ്യത്യാസമായിട്ട് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വെറും 499 രൂപ നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്കായിട്ട് സാധിക്കുന്നത് ഫോൾഡബിൾ ആയിട്ടുള്ള ഹെയർ ഡ്രയറും അതുപോലെ തന്നെ സ്ട്രെയിറ്റ്നറും. തീർച്ചയായും 400 ചുമരിക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഡീലാണ്. 2 ബെസ്റ്റ് പ്രോഡക്റ്റ് ഒരു പ്രൈസ് പോയിന്റിലാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ബിഫോർ ആഫ്റ്റർ, അത് നമുക്ക് ഇപ്പോൾ തന്നെ കണ്ടറിയാം. നാപ്തോളിലെ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രെയിറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രെയിറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. 2 വെറും 499 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രെയിറ്റർ ആണ് നമ്മുടെ ധാന്യം എവിടെയുണ്ട്. നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രെയിറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇനി ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 563 രൂപ ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രെയിറ്റ്നർ ആണെങ്കിൽ 699 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. 499 രൂപ ഫോൾഡ് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഹെയർ ഡ്രയറും അതുപോലെ തന്നെ ഹെയർ സ്ട്രെയിറ്റനറും ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ആലോചിച്ച് നോക്കിയത് ഏറ്റവും സുന്ദരമാണ്. നമ്മൾ നോർമൽ ആയിട്ട് മെസ്സി ഹെയർ ഒക്കെ തന്നെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് സഹായകമാക്കാൻ സഹായിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഭയങ്കര സിൽക്കി ആയിട്ടും ഭയങ്കരധികം സ്മൂത്ത് ആയിട്ട് നിങ്ങളുടെ ഹെയർ മാറ്റുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭയങ്കര സിൽക്കി ആയിട്ട് നിങ്ങളുടെ ഹെയർ നമുക്ക് നോർമൽ ആയിട്ട് ഇതുപോലെ നമുക്ക് എന്താ പറയുക ഫ്രിസി ഹെയർ ആണ്, ഇതുപോലെ കേളി ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്ന. ഒരു ഫെസ്റ്റിവൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ എല്ലാവർക്കും ആഗ്രഹം നമ്മുടെ ഹെയർ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ലുക്ക് നമുക്ക് കംപ്ലീറ്റ് ചേഞ്ച് ആവുന്നത്. ഇതുപോലെ നമുക്കൊരു ഹെയർ സ്ട്രെയിറ്റ്നർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കേളേഴ്സ് ആവട്ടെ അല്ല നമുക്ക് നോർമൽ സ്ട്രെയിറ്റിംഗ് എല്ലാം ചെയ്യാൻ സാധിക്കും. 2 പ്രോഡക്റ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു കോംബോ 499 രൂപ മാത്രമാണ്. സ്ട്രെയിറ്റനിങ് നമുക്ക് പോസിബിൾ ആകും. അതുപോലെ തന്നെ വെറ്റ് ഹെയർ ഒക്കെ തന്നെ ഡ്രൈ ആക്കാൻ സഹായകമായിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കോംബോ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ സാധാരണ ഇതുപോലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് ഒരു ഹെയർ ഡ്രയർ മേടിക്കണമെങ്കിൽ എത്ര രൂപ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് 2 ഉത്തമമായ പ്രോഡക്റ്റുകൾ, ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് പ്രോഡക്റ്റുകൾ വെറും 499 രൂപ. ബെസ്റ്റ് ഡീലാണ്, ആരും മിസ് ചെയ്യേണ്ട അല്ലേ? തീർച്ചയായിട്ടും. ഇത് സാധാരണ നമ്മൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കേളി ആവുന്നത് വേവി ആയിട്ട് മാറുന്നത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മഴയത്തൊക്കെ നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോ ഡ്രൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ കുളിച്ചിട്ട് വന്നതിന് ശേഷം നമ്മുടെ തലയിൽ ഇതുപോലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കുവാണെങ്കിൽ, കാരണം നമുക്ക് ഇതുപോലെ ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കുറേ ആൾക്കാർക്ക് നമ്മൾ കുളിച്ചിട്ട് ആ ഒരു ഹെയർ പ്രോപ്പറായിട്ട് ഡ്രൈ ആയില്ലെങ്കിൽ തല മൊത്തം നീര് വെക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ കംപ്ലീറ്റ് നമുക്ക് ഡ്രൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സ്ട്രെയിറ്റ്നർ നമുക്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് ഒരു നല്ലൊരു ലുക്കിലും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഈവൻ ആയിട്ടുള്ള ഒരു നല്ല സ്ട്രെയിറ്റിലും അതിനോടൊപ്പം തന്നെ ഒരു ഷൈനി ലുക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ഹെയർ സ്ട്രൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രജു എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത് ഭയങ്കര അധികം ലൈറ്റ് വെയിറ്റും പോർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നോർമലായിട്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ള സ്ട്രൈറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് 2 സ്ട്രിപ്പ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൈ പെയിൻ എടുക്കാനായിട്ട് തുടങ്ങും. പക്ഷേ ഇത് ഭയങ്കര കോമ്പാക്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്, യാത്രാവേളകളിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി ഉപയോഗമാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ മുടിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ നല്ല കേൾ ചെയ്തിട്ട് ഭയങ്കര സ്ട്രൈറ്റനിങ് ചെയ്യുന്നതും ഇതുപോലെ തന്നെ കേൾ ചെയ്യുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലിംഗ് നമുക്ക് പോസിബിൾ ആകുകയാണ്. 499 രൂപ തുച്ഛമായ പ്രൈസിൽ ആലോചിക്കുന്നത് വേഗം തന്നെ വിളിക്കും. തീർച്ചയായും 499 ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡ്രയറും അതിനോടൊപ്പം തന്നെ സ്ട്രൈറ്റ്നറും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടും 499. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക ഇപ്പോൾ തന്നെ. നാപ്തോൾ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രൈറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രൈറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. രണ്ടെണ്ണം വെറും 499 രൂപ തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രൈറ്റർ ആണ് നമ്മുടെ ധാന്യം ഇവിടെയുണ്ട്. നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രൈറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇനി ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 563 രൂപ ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രൈറ്റ്നർ ആണെങ്കിൽ 699 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പോൾ തന്നെ. 499 രൂപ. നാപ്തോൾ മലയാളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു കാറ്റഗറി പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോൾഡ് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഹെയർ ഡ്രയറും അതുപോലെ തന്നെ ഹെയർ സ്ട്രൈറ്ററുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. 499 രൂപ ആലോചിക്കുക. ഏതൊരു ആർക്ക് വേണമെങ്കിലും തീർച്ചയായിട്ടും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. തൃശ്ശിക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ കേരളക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ ഏത് ജില്ലക്കാർക്കും ഏത് സ്ഥലക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. 499 രൂപ ഏറ്റവും ഉത്തമമായ ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ്. തീർച്ചയായും ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ്. അത് മാത്രമല്ലാണ്ട് നല്ല ഡ്രയറും ആ ഒരു സ്ട്രൈറ്റ്നറും രണ്ടും ക്വാളിറ്റിയാണ്. നമ്മൾ ഇതുപോലെ കുളിച്ചിട്ട് വരുന്ന സമയത്ത് ഇത് ചേച്ചിമാർക്കൊക്കെ ഇതുപോലെ ഹെയർ കൂടുതലാണെങ്കിൽ അവർക്ക് ഇതുപോലെ നമുക്ക് ഡ്രൈ ചെയ്യാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ടവലോണ്ട് നമ്മൾ ഡ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ സ്പ്ലിറ്റ് എൻഡ്സ് വരാനുണ്ട്, ഇതുപോലെ ഹെയർ ഫോൾ കുറെ ആൾക്കാർക്ക് വരാറുണ്ട്. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഹീറ്റ് ആണ് നമ്മുടെ ഹെയറിലേക്ക് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആക്കി കിട്ടും. തീർച്ചയായിട്ടും. അപ്പൊ നോർമലായിട്ട് ടവൽ ഉപയോഗിക്കുന്നവരോട് ഉപയോഗിക്കേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മുടെ മുടി കുറച്ച് അതിന്റെ ലൈഫ് കൂട്ടുവാനും അതിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുവാനുമാണ് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സൊല്യൂഷൻ ആയ ചാൻസ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു ഹെയർ ഡ്രയർ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി റജുണ്, ഇത് ഭയങ്കര അധികം പോർട്ടബിൾ ആണ്. നമ്മൾ ഹെവി ആയിട്ടുള്ള ഡ്രയേഴ്സും ഇതുപോലെ തന്നെ സ്ട്രൈറ്റ്നേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഉപയോഗിക്കുന്ന അയ്യോ മതിയായി നമുക്ക് തോന്നും. കാരണം പെയിൻ എടുക്കുന്ന കഴിയല്ലേ. തീർച്ചയായിട്ടും. അത് മാത്രമല്ലാണ്ട് വലിയ സ്ട്രൈറ്റ്നേഴ്സ് ഹെയർ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ക്യൂട്ട് ആയിട്ട് ചെറിയ സൈസിലാണ് വന്നേക്കുന്നത്. ഇത് മാത്രമല്ലാണ്ട് നമ്മൾ ടവല് നമ്മളുടെ കാര്യം പറയുന്നത് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഡ്രൈ ആക്കാനായിട്ട് മുടിയിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് കുറെ മുടി പൊട്ടിപ്പോവും. അതിന്റെ നമ്മൾ പൊതുവേ പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിക്കി എടുക്കാനേ പാടില്ല എന്ന് പറയുന്നത്. കാരണം കുറെ ഹെയർ ഫോൾസ് ആവും. കാരണം ആ ഒരു സമയത്ത് നമ്മുടെ ഹെയർ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് ഡ്രയർ കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ഡ്രൈ ചെയ്തെടുക്കാം. സ്ട്രൈറ്റൻ ചെയ്യണം ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത്, ഇല്ല റെഗുലർ ആയിട്ട് കോളേജിൽ പോകുന്ന സമയത്ത്, ഇല്ല നമ്മൾ ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഹെയർ, തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇൻകേൾ ആയിക്കോട്ടെ, ഔട്ട് കേൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സ്ട്രൈറ്റനിങ് ചെയ്യണം. അപ്പൊ കുറച്ച് മെസ്സി ഹെയർ ആണ്, ചെറിയ വേവി ആയിട്ടുള്ള ഹെയർ ആണ്, അതിനെ പോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ട്രൈറ്റനിങ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണെങ്കിൽ എനിക്ക് സ്ട്രൈറ്റ് ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ തന്നെ എന്താ പറയുക ഔട്ട് കേളും ഇൻകേളും ഒക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാർക്ക് പോലും ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും. ഇതുപോലെ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഉപയോഗിക്കാം. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു വേവി ആയിട്ടുള്ള ഇതുപോലെ സ്ട്രൈറ്റ്നർ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അത് മാത്രമല്ലാണ്ട് ഫ്രിഞ്ചസ് ഒക്കെ ഉണ്ട്, നമുക്ക് ഫ്രണ്ടിലൊക്കെ മുടി കട്ട് ചെയ്ത ആൾക്കാർക്ക് അത് കുറച്ച് നമുക്ക് ഇതുപോലെ സ്റ്റൈലാക്കി ഇടണം, അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ബിഫോർ ആഫ്റ്റർ ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് എത്രയ്ക്കും നല്ല പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ്. ആലോചിക്കുന്നത് 499 രൂപ മാത്രം. വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യൂ.
നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതിനോടൊപ്പം തന്നെ ഹെയർ സ്ട്രൈറ്റ്നറുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡ്രയർ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഡ്രൈ ആക്കാനോ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കേൾസ് ആയിരുന്നാലും ശരി സ്ട്രൈറ്റനിങ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറ്റായ ഹെയർ നമുക്ക് വളരെ അനായാസം ഇതുപോലെ ഡ്രൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് മഴ കാരണം നിങ്ങളുടെ ഹെയർ ഇതുപോലെയാണ് വെറ്റായിട്ട്, അത് കാരണം നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് 2 മോഡാണ് വന്നേക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാനും സാധിക്കുന്നതാണ്. ഓഫീസിൽ പോകുന്ന സമയത്തും നിങ്ങളുടെ വീട്ടിലുള്ള സമയത്തും ഇതുപോലെ ഹെയർ ഡ്രൈ ചെയ്യുവാനായിട്ട് ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് വളരെ അനായാസം യൂസ് ചെയ്യാം. 1000 വാട്ട് പവർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുടി ഇതുപോലെ സ്ട്രൈറ്റൻ ചെയ്യുവാനും കേൾസ് ചെയ്യുവാനും ശരി വളരെ ഈസി ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അനായാസം എല്ലാവിധ മുടിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതും നിങ്ങൾക്ക് പോർട്ടബിൾ സൈസ് ആയതുകൊണ്ട് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താവട്ടെ ഓഫീസിലാവട്ടെ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇനി നിങ്ങളുടെ മുടി വ്യത്യാസമായിട്ട് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നാപ്തോളിൽ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രൈറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രൈറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. 2 എണ്ണം വെറും 499 എന്ന തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രൈറ്റർ ആണ് നമ്മുടെ ധാന്യം ഇവിടെയുണ്ട്. നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രൈറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇനി ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 563 രൂപ ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രൈറ്റ്നർ ആണെങ്കിൽ 699 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. 499 രൂപ നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഉള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോൾഡ് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഡ്രയറും അതുപോലെ തന്നെ സ്ട്രൈറ്ററും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര സ്മൂത്ത് ആയിട്ടും സിൽക്കി ആയിട്ടും നിങ്ങളുടെ ഹെയർ ഇതുപോലെ തന്നെ ആക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ആലോചിച്ച് സമയങ്ങളേണ്ട കാര്യമില്ല, വേഗം തന്നെ വിളിക്കുക, ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. 499 രൂപ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഏറ്റവും വലിയൊരു ഡീലാണ് നാപ്തോൾ മലയാളി പ്രേക്ഷകർക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പോർട്ടബിൾ ആയിട്ടുള്ള 2 പ്രോഡക്റ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്യാരി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലിംഗ് ഒക്കെ നമ്മുടെ ഹെയറിൽ ചെയ്യണമെങ്കിൽ പോലും പോസിബിൾ ആണ്. അപ്പൊ ആലോചിക്കേണ്ട, ഇഷ്ടമായ വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യും. തീർച്ചയായും ഏറ്റവും നല്ല ഡീൽ ഏറ്റവും നല്ല പ്രൈസ് പോയിന്റിലാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹെയർ ഒക്കെ നമുക്ക് ഇതുപോലെ സ്ട്രൈറ്റൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇല്ല ലോങ് ഹെയർ ഒക്കെ ഉണ്ട്, മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാലോ ഇല്ല നോർമൽ ആയിട്ട് പുറത്ത് പോകുന്ന സമയത്ത് ഇല്ല ആരെങ്കിലും സ്പെഷ്യൽ ആയിട്ട് മീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് കോളേജ് ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാൻ പറ്റിയ ഏറ്റവും നല്ല ഡീലാണ്. കാരണം അത്രയ്ക്കും പോർട്ടബിൾ ആണ്, ചെറിയ സൈസാണ്. നമുക്ക് അത് തന്നെ നമുക്ക് എന്താ പറയുക അതിന് ഒരു ബോക്സ് നമ്മൾ വന്നുകൊണ്ട് ആ ഒരു സ്ട്രൈറ്റ്നർ എടുത്തിട്ട് പോകാനും ഭയങ്കര കൺവീനിയന്റ് ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും എന്താ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലെ സാരിയൊക്കെ നമുക്ക് സ്ട്രൈറ്റൻ ചെയ്യാനായിട്ട് അതിന് പോലും ഏതൊരു പേർപ്പസ് ആയിരുന്നാൽ പോലും ഡിഫറെന്റ് പേർപ്പസിന് നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുക, അത് ഏത് പേർപ്പസിനായിരുന്നാലും ഇതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ട്, നമുക്ക് ഇതുപോലെ ബേബി ഹെയർസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തെടുക്കണം. ഇല്ല ലോങ് ആയിട്ട് നമ്മുടെ താഴെ മാത്രം നമുക്ക് ഇതുപോലെ കേൾസ് ചെയ്യണമെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും 499 രൂപ ഇഷ്ടമായ വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, വളരെ തുച്ഛമായ ഒരു പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡീലിൽ നാപ്തോൾ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ആരും നോ എന്നൊരിക്കലും പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിലൊരു പ്രോഡക്റ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഹെവി ആയിട്ടുള്ള ഒരു മെഷീൻ ആയിരിക്കും. ഒരുപാട് 2000-3000 രൂപ ഒരു സിംഗിൾ പ്രോഡക്റ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് 2 കൂടി ചേർന്നിട്ട് വെറും 499 രൂപ. ഓർക്കേണ്ട കാര്യം വലിയ ഹെവി ആയിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നുമില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റും കോമ്പാക്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, കൈവേദന എടുക്കുമെന്നുള്ള പേടി വേണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ ചെറിയ പ്രോഡക്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം എന്ന് പറയുന്നത്. തീർച്ചയായും ഇത് എവിടെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. നമ്മുടെ ബാഗിൽ എല്ലാവരുടെ ബാഗിൽ എടുത്തിട്ട് പോകാൻ പറ്റുന്നതാണ്. ഡ്രയർ എപ്പോഴും കരുതുന്നത് നല്ലതാണ്, കാരണം ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങി വെച്ചാൽ അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ ഷോപ്പിങ്ങിന് ഇറക്കുമ്പോൾ ഇല്ല നമുക്ക് വെജിറ്റബിൾ വാങ്ങാൻ പോകുന്ന സമയത്ത് ഷോപ്പിംഗ് പോകുന്ന സമയത്ത് കുട്ടികളെ നമുക്ക് ഇതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ ഹെയർ നമുക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് കുറേ ഓയിലൊക്കെ തേക്കുന്നുണ്ട് അല്ലേ മീത്തു? അപ്പോൾ ആലോചിക്കേണ്ട 499 രൂപ ഇഷ്ടമായാൽ വേഗം തന്നെ വിളിക്കും, ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യൂ.
നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതിനോടൊപ്പം തന്നെ ഹെയർ സ്ട്രൈറ്റ്നറുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡ്രയർ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഡ്രൈ ആക്കാനോ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കേൾസ് ആയിരുന്നാലും ശരി സ്ട്രൈറ്റനിങ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറ്റായ ഹെയർ നമുക്ക് വളരെ അനായാസം ഇതുപോലെ ഡ്രൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് മഴ കാരണം നിങ്ങളുടെ ഹെയർ ഇതുപോലെയാണ് വെറ്റായിട്ട്, അത് കാരണം നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് 2 മോഡാണ് വന്നേക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാനും സാധിക്കുന്നതാണ്. ഓഫീസിൽ പോകുന്ന സമയത്തും നിങ്ങളുടെ വീട്ടിലുള്ള സമയത്തും ഇതുപോലെ ഹെയർ ഡ്രൈ ചെയ്യുവാനായിട്ട് ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് വളരെ അനായാസം യൂസ് ചെയ്യാം. 1000 വാട്ട് പവർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുടി ഇതുപോലെ സ്ട്രൈറ്റൻ ചെയ്യുവാനും കേൾസ് ചെയ്യുവാനും ശരി വളരെ ഈസി ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അനായാസം എല്ലാവിധ മുടിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതും നിങ്ങൾക്ക് പോർട്ടബിൾ സൈസ് ആയതുകൊണ്ട് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താവട്ടെ ഓഫീസിലാവട്ടെ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇനി നിങ്ങളുടെ മുടി വ്യത്യാസമായിട്ട് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നാപ്തോളിൽ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രൈറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രൈറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. 2 വെറും 499 തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രൈറ്റർ ആണ് നമ്മുടെ ധാന്യം എവിടെയുണ്ട്. നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രൈറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇത് ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 563 രൂപ ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രൈറ്റ്നർ ആണെങ്കിൽ 699 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. 499 രൂപ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഫോൾഡ് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഹെയർ ഡ്രയറും അതുപോലെ തന്നെ ഹെയർ സ്ട്രൈറ്ററുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മെസ്സി ആയിട്ടുള്ള ഹെയർ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രചന എപ്പോഴും നോട്ടീസ് ചെയ്യേണ്ട കാര്യം നമ്മുടെ മുടി ഭയങ്കര മെസ്സി ആയിരിക്കും, ഭയങ്കരധികം മോഡക്കും ചിക്കും ഒക്കെ ആയിട്ടിരിക്കും. പക്ഷേ അത് ഭയങ്കരധികം സ്മൂത്ത് ആയി മാറാൻ ഒരു ടെക്നോളജി കൂടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല ടെക്നോളജിയാണ്, നല്ല എന്താ പറയുക ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ ഒരു സ്ട്രൈറ്റ്നർ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട്. ഈ ഒരു സ്ട്രൈറ്റ്നർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ലോണം യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നത് നമ്മൾ സെൽഫായിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. കാരണം സെൽഫ് ലവ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം കുറേ ആൾക്കാർ നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യാൻ ഭയങ്കര കാശാണ്, എക്സ്പെൻസീവ് ആണെന്ന് ആലോചിക്കുന്ന ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യം കൂടിയായിട്ടാണ്. നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ സെൽഫായിട്ട് ഇതുപോലെ കുറച്ചും കൂടി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ആ ഒരു ഹെയർ ഒക്കെ ചെയ്തിട്ട് കണ്ണാടി നോക്കുമ്പോൾ ആ ഒരു സെൽഫായിട്ട് നമുക്ക് ആ ഒരു നിർവൃതി അടയുന്നത് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായിട്ടും ആ ഒരു നിർവൃതി നിങ്ങൾക്ക് അടയാൻ സാധിക്കുമെന്നാണ് നമ്മുടെ റജൂൺ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിർവൃത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് സമയങ്ങളുടെ കാര്യമില്ല. പക്ഷേ ആ നിർവൃത്തി അടയാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്? 499 രൂപ മാത്രമാണ്. 83% ഡിസ്കൗണ്ട് ഉണ്ട്. ആലോചിച്ച് സമയങ്ങളേണ്ട കാര്യമില്ല. ഏതൊരു തരത്തിലും നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭയങ്കരധികം ലൈറ്റ് വെയിറ്റ് ആണ്. എഗെയിൻ ഞാൻ പറയുന്നു, ഇത് എത്ര നേരം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈയൊന്നും വേദന അടിക്കില്ല. സാധാരണ രീതിയിൽ ഞാനൊക്കെ ചെയ്യുന്ന സമയത്തുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹെവി ആയിട്ടുള്ള എടുത്ത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം എടുക്കേണ്ടി വരും, പിന്നെ ഭയങ്കരധികം കൈവേദന എടുക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രജുൺ എന്ത് പറയുന്നു? തീർച്ചയായും ഒന്നും പറയാനില്ല. മീത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. കൈവേദനയെ വരത്തില്ല എന്നാണ് മീത്ത് പറയുന്നത്. അപ്പോൾ മീത്ത് പറഞ്ഞാൽ അത് ശരിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൈവേദന ഒന്നും വരില്ല എന്നാണ് മീത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ച് മുടി, മീത്തിനെ പോലെ കുറച്ച് മുടിയുള്ള ആൾക്കാർക്കൊക്കെ കൈവേദന ഒന്നും വരില്ല. കുറച്ച് കൂടുതൽ മുടിയുള്ള ആൾക്കാർക്കും കൈവേദന വരില്ല. കാരണം ചെറിയ വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് എടുത്തിട്ട് നടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുടി നമുക്ക് ഇത് അതിൻ്റെ സൈസിലാണ്. നമുക്കൊരു കോമ്പാക്ട് എന്ന് പറയുമ്പോൾ ആ ഒരു സൈസിലാണ്. നിങ്ങൾ കാണുന്ന സമയത്ത് വലിയ സ്ട്രൈറ്റ് അങ്ങനെയൊന്നും അല്ല, ഇതൊരു ചെറിയ സ്ട്രൈറ്റ്നർ ആണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ തെളിച്ച് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സമയത്ത് വലുതാണ് അങ്ങനെയല്ല. ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതും ട്രാവൽ ചെയ്യുന്ന സമയത്തും പോർട്ടബിൾ ആയിട്ടും നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ കൊഞ്ചം സെൽഫായിട്ട് നമുക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ ഹെയർ ഒക്കെ നമുക്ക് കുറച്ചും കൂടി നല്ല കാണാൻ ഭംഗി. എപ്പോഴും നമ്മൾ ഒരേ ഒരു ബണ്ണ് ഇട്ടിട്ട് നമ്മൾ നടക്കുമ്പോൾ പോണി ഇട്ടിട്ട് നടക്കും. പക്ഷേ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും ഇതുപോലെ ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ. അപ്പോൾ അതിന് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി
ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് നമുക്ക് തന്നെ പരീക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിക്കേണ്ട, വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. 499 രൂപ ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതുപോലെ തന്നെ ഹെയർ സ്ട്രൈറ്റ്നറുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ ആലോചിച്ച് സമയങ്ങളേണ്ട കാര്യമില്ല. വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. 2 പ്രോഡക്റ്റുകൾ വെറും തുച്ഛമായ പ്രൈസിൽ സ്വന്തമാക്കാം. നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതിനോടൊപ്പം തന്നെ ഹെയർ സ്ട്രൈറ്റ്നറുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡ്രയർ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഡ്രൈ ആക്കാനോ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കേൾസ് ആയിരുന്നാലും ശരി സ്ട്രൈറ്റനിങ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറ്റായ ഹെയർ നമുക്ക് വളരെ അനായാസം ഇതുപോലെ ഡ്രൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് മഴ കാരണം നിങ്ങളുടെ ഹെയർ ഇതുപോലെയാണ് വെറ്റായിട്ട്, അത് കാരണം നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് 2 മോഡാണ് വന്നേക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാനും സാധിക്കുന്നതാണ്. ഓഫീസിൽ പോകുന്ന സമയത്തും നിങ്ങളുടെ വീട്ടിലുള്ള സമയത്തും ഇതുപോലെ ഹെയർ ഡ്രൈ ചെയ്യുവാനായിട്ട് ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് വളരെ അനായാസം യൂസ് ചെയ്യാം. 1000 വാട്ട് പവർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുടി ഇതുപോലെ സ്ട്രൈറ്റൻ ചെയ്യുവാനും കേൾസ് ചെയ്യുവാനും ശരി വളരെ ഈസി ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അനായാസം എല്ലാവിധ മുടിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതും നിങ്ങൾക്ക് പോർട്ടബിൾ സൈസ് ആയതുകൊണ്ട് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഓഫീസിലാവട്ടെ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇനി നിങ്ങളുടെ മുടി വ്യത്യാസമായിട്ട് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നാപ്തോളിൽ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രൈറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രൈറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. 2 വെറും 499 രൂപ എന്ന തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രൈറ്റർ ആണ് നമ്മുടെ ധാന്യം എവിടെയുണ്ട്. നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രൈറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇനി ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 563 രൂപ ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രൈറ്റ്നർ ആണെങ്കിൽ 699 രൂപ നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. 499 രൂപ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് 7 മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ ഒരു 7 മിനിറ്റിൽ ആരൊക്കെ വിളിക്കില്ല എന്നൊന്നും ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ വിളിക്കുന്നവരൊക്കെ തന്നെ ലക്കി ആണെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടും ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ആലോചിച്ച സമയങ്ങളായിട്ട് കാര്യമുണ്ടോ രജുണി? അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് 499 രൂപയ്ക്ക് ബെസ്റ്റ് ഡീലാണ്. ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യാനായിട്ട് പാടില്ല. ഈ ഒരു പ്രോഡക്റ്റുകൾ അതായത് ഹെയർ സ്ട്രൈറ്റൻ ആയിക്കോട്ടെ, ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്യാൻ സഹായകമായിട്ടുള്ള ഡ്രയർ ആയിക്കോട്ടെ, ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണെന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ലാസ്റ്റ് 7 മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നതെന്നാണ് നമ്മുടെ PD പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നുണ്ടല്ലോ PD കുറെ നേരമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് കണ്ടപ്പോൾ PD ഭയങ്കര ഹാപ്പിയാണ്. PDയുടെ ആ ഒരു ഹെയറിൽ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ആൾ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം PDക്ക് ഭയങ്കര മുടിയാണ് കേട്ടോ. ആ ഒരു മുടി കാരണം PDക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാൻ തന്നെ പറ്റാത്തതുകൊണ്ട് എപ്പോഴും തല ചീവിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആൾ ഈ ഒരു സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരു ബ്ലോ ഡ്രയറും ആൾ യൂസ് ചെയ്യുന്നുണ്ട്, റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കുറേ മുടിക്കകത്ത് ഈ ഒരു ബ്ലോ ഡ്രയർ യൂസ് ചെയ്യുന്നത് കാണാൻ തന്നെ അത്രയ്ക്കും ഭംഗിയാണ്. എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ്. അപ്പോൾ ഈ ഒരു സ്ട്രൈറ്റ്നർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കേളി ഹെയർസ് ഒക്കെ നിങ്ങൾക്ക് വേണം, ഇതുപോലെ ഏത് ഏജ് ആയിരുന്നാലും ശരി കേളി ഹെയർസ് നിങ്ങൾക്ക് വേണം, ഇല്ല നിങ്ങൾക്ക് ഔട്ട് കേൾസ് ആവട്ടെ, ഇൻ കേൾസ് ആവട്ടെ, ഇല്ല ഇതുപോലെ നമുക്ക് സ്ട്രൈറ്റൻ ചെയ്യണം, ഏത് കാര്യങ്ങളായിരുന്നാലും ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും 499 രൂപ ഏത് തരത്തിലുള്ള ഹെയർസ് നമുക്ക് ഇതുപോലെ തന്നെ സ്ട്രൈറ്റനിങ് ആക്കാനും അതുപോലെ തന്നെ മനോഹരമായിട്ട് നല്ല രീതിയിൽ എന്താ പറയുക നമുക്ക് സ്റ്റൈലിംഗ് ചെയ്യുവാനും സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമാണ്. എനിക്ക് നോർമലായിട്ട് നല്ല ഹെയർ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹെയർ ആണ്. അപ്പോൾ അതിന് ഞാൻ ഔട്ട് കേളും അതുപോലെ തന്നെ ഇൻ കേളും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ എനിക്ക് പറ്റില്ല, കുറച്ച് ലോങ് ആയിട്ടുള്ള ഹെയർ ഉള്ളതുകൊണ്ട് എനിക്കത് സാധ്യമല്ല. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധ്യമാകാൻ ചാൻസ് ഉള്ള ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ആലോചിച്ച് സമയങ്ങളേണ്ട, ഇഷ്ടമായ 499 വേഗം തന്നെ വിളിക്കും, ഓർഡർ പ്ലേസ് ചെയ്യും. തീർച്ചയായിട്ടും ടൈമിങ്ങിന്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കിട്ടുമെന്ന് നമുക്കറിയില്ല. പക്ഷെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് പോയിന്റ് ഇപ്പൊ എല്ലാ കാര്യത്തിനും വില കൂടിക്കൊണ്ടേ വരികയാണ്. ഇപ്പൊ തക്കാളി എടുത്താൽ പോലും ഇപ്പൊ എത്ര വിലയാണ്.
പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അത്രയ്ക്കും നമ്മൾ എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വരുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയ്ക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. 499 നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുവാണെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വെറും 499 ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്ന് തോന്നുവാണെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. തീർച്ചയായിട്ടും 83% ഡിസ്കൗണ്ട് ആണ്. ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ല, വേഗം തന്നെ വിളിക്കാം. നാപ്തോൾ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന ഫോൾഡബിൾ ഹെയർ ഡ്രയറും അതിനോടൊപ്പം തന്നെ ഹെയർ സ്ട്രൈറ്റ്നറുമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ഡ്രയർ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഹെയർ ഡ്രൈ ആക്കാനോ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ കേൾസ് ആയിരുന്നാലും ശരി സ്ട്രൈറ്റനിങ് ചെയ്യാനും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെറ്റായ ഹെയർ നമുക്ക് വളരെ അനായാസം ഇതുപോലെ ഡ്രൈ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് മഴ കാരണം നിങ്ങളുടെ ഹെയർ ഇതുപോലെയാണ് വെറ്റായിട്ട്, അത് കാരണം നിങ്ങൾക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് 2 മോഡാണ് വന്നേക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് എടുത്തിട്ട് പോകാനും സാധിക്കുന്നതാണ്. ഓഫീസിൽ പോകുന്ന സമയത്തും നിങ്ങളുടെ വീട്ടിലുള്ള സമയത്തും ഇതുപോലെ ഹെയർ ഡ്രൈ ചെയ്യുവാനായിട്ട് ഈ ഒരു ഡ്രയർ നിങ്ങൾക്ക് വളരെ അനായാസം യൂസ് ചെയ്യാം. 1000 വാട്ട് പവർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയർ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മുടി ഇതുപോലെ സ്ട്രൈറ്റൻ ചെയ്യുവാനും കേൾസ് ചെയ്യുവാനും ശരി വളരെ ഈസി ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അനായാസം എല്ലാവിധ മുടിയും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഇതും നിങ്ങൾക്ക് പോർട്ടബിൾ സൈസ് ആയതുകൊണ്ട് നിങ്ങളുടെ ബാഗിൽ വെച്ചിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താവട്ടെ ഓഫീസിലാവട്ടെ എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇനി നിങ്ങളുടെ മുടി വ്യത്യാസമായിട്ട് നമുക്ക് ഡിഫറെന്റ് സ്റ്റൈൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. നാപ്തോളിൽ ഏറ്റവും വലിയൊരു മികവുറ്റ ഡീലുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹെയർ സ്ട്രൈറ്ററും ഏറ്റവും പോർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്ട്രൈറ്ററും അതുപോലെ തന്നെ ഹെയർ ഡ്രയറുമാണ്. 2 വെറും 499 തുച്ഛമായ പ്രൈസിൽ. എന്താണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഹെയർ സ്ട്രൈറ്റർ ആണ് നമ്മുടെ ധാന്യം ഇവിടെയായിട്ട് നോർമൽ ആയിട്ട് ഇതുപോലെ തന്നെ മെസ്സി ആയിട്ടുള്ള ഒരു ഹെയറിനെ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു ഹെയർ സ്ട്രൈറ്റർ മൂല്യമായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്മൂത്തി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മുടിയിലും ഇത് പോസിബിൾ ആണ്. ഇനി ഈ ഒരു ഇതുപോലെ തന്നെ മാറ്റുവാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഈ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലോയർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു കാറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് മോഡ്സ് ആണ് വന്നേക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും 2 മോഡ്സ് ആണ് വന്നിരിക്കുന്നത്, ചെറുതും വലുതും. പക്ഷേ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 563 ഇതുപോലത്തെ ബ്ലോയറിന് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ സ്ട്രൈറ്റ്നർ ആണെങ്കിൽ 699 നമ്മൾ കൊടുക്കണം. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ വെറും 499 83% ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. 499 തുച്ഛമായ പ്രൈസിൽ ഫോൾഡബിൾ ആയിട്ടുള്ള ഹെയർ ഡ്രയറും അതുപോലെ തന്നെ സ്ട്രൈറ്റനറുമാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആലോചിച്ച സമയങ്ങളേണ്ട കാര്യമില്ല, വേഗം തന്നെ വിളിക്കുക, ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. തീർച്ചയായിട്ടും എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, നെടുമ്പാശ്ശേരി, കണ്ണൂർ, കോട്ടയം, കാസർഗോഡ് കുറേ ജില്ലക്കാർ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലെ ഏറ്റവും നല്ല പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇനി നമ്മുടെ മുടി സ്ട്രൈറ്റൻ ചെയ്യാനും ശരി കേൾസ് ചെയ്യാനായിട്ട് ഒരു പാർലർ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന പോലെ ഒരു പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ലാസ്റ്റ് 1 മിനിറ്റ് മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. പാലക്കാടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എരുമേലിക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കായംകുളംകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പറശ്ശിനിക്കടവുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് ജില്ലക്കാർക്കും ഏത് സ്ഥലക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. 499. നിങ്ങൾ റെഗുലർ ആയിട്ട് കോളേജിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതുപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. ആ സമയത്ത് നമ്മൾ ഡിഫറെന്റ് ആയിട്ട് പോകാനല്ലേ എപ്പോഴും ആഗ്രഹിക്കാറ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആലോചിച്ച സമയങ്ങളുടെ 83% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ആലോചിക്കേണ്ട വേഗം തന്നെ വിളിക്കും, ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യും. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഡീൽ, ഏറ്റവും നല്ല പ്രൈസ് പോയിന്റിൽ ഏറ്റവും നല്ല ടൈമിങ്ങിലാണ് കിട്ടിയേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സമയം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അറിയില്ല. കുറേ ആൾക്കാർ കുറേ സ്ഥലത്തൊക്കെ പോയി പുറത്തൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ഒരേ ഒരു സ്ട്രൈറ്റ്നർ തന്നെ 500-600 കൊടുക്കുന്ന സമയത്ത് 2 പ്രോഡക്റ്റ് ഒരു വിലയ്ക്കാണ് ലഭിക്കാൻ പോകുന്നത്. ഒരു കോംബോ ആയിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഒരു പിങ്ക് കളറിൽ ഒരു സ്ട്രൈറ്റ്നറും അതിന് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ബ്ലോയറും ആ ഒരു ഡ്രയറും നമുക്ക് കോമ്പാക്ട് ആയിട്ട് എവിടെ വേണമെങ്കിൽ. കോമ്പാക്ട് എന്തുകൊണ്ട് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു ബാഗിൽ എടുത്തിട്ട് പോകാൻ പറ്റിയ സൈസ് ആണെങ്കിൽ മാത്രമേ അതൊരു കോമ്പാക്ട് എടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എടുത്തിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് അത്രയ്ക്കും വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എടുത്തിട്ട് പോകാം. ഒരു ഫംഗ്ഷന് പോവാം, ഒരു ഓഫീസിൽ നിന്ന് പെട്ടെന്ന് ഒരു ഫംഗ്ഷനാണ്, ഫ്രണ്ട്സ് ഒക്കെ കൂടി ഗെറ്റ് ടുഗെദറിന് പോവാണ്, ഓഫീസിലുള്ള എല്ലാവരും കൂടി പെട്ടെന്ന് നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഒരു മുടിയൊക്കെ നമുക്ക് കുറച്ചും കൂടി നമ്മൾ നല്ലോണം ചെയ്യണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇത് എന്തായാലും പെർഫെക്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ഏതൊരു സമയത്തും ഉപയോഗിക്കാം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും തുച്ഛമായൊരു പ്രൈസ് പോയിന്റിലൂടെ നാപ്തോൾ മലയാളത്തിലൂടെ ഒരുപാട് എമൗണ്ട് ഒന്നും കൊടുക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട കൈൻഡ് ഓഫ് പ്രോഡക്റ്റ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. ഒരു പ്രൈസ് പോയിന്റ് കാര്യം നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ
കാര്യങ്ങളും അതുപോലെ തന്നെ യൂസിന്റെ കാര്യം നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിക്കുള്ളൂ. ചെറിയ മുടിയുള്ളവർക്കും വലിയ മുടിയുള്ളവർക്കും ഒക്കെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഏതൊരു ജില്ലക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ട്രിവാൻഡ്രംകാർക്കും കൊല്ലംകാർക്കും പത്തനംതിട്ടക്കാർക്കും ആലപ്പിക്കാർക്കും തൃശ്ശൂർക്കാർക്കും കോഴിക്കോടുകാർക്കും ഒക്കെ തന്നെ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഏതൊരു ജില്ലക്കാർക്കും ഏതൊരു പ്രദേശക്കാർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഇനി നിങ്ങളുടെ ഹെയർ ഇതുപോലെ തന്നെ സ്മൂത്ത് ആൻഡ് സിൽക്കി ആകാൻ പോവാണ്. ഷോ വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞാലും തുടർന്നും കോൾ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം. വെറും 499 രൂപ തുച്ഛമായ പ്രൈസിൽ ആലോചിച്ച സമയങ്ങളുടെ സോ കോൾ ഫോർ ഇറ്റ് റൈറ്റ് നൗ വാച്ചിങ് നാപ്തോൾ മലയാളം. സ്റ്റേ ട്യൂൺ. ബൈ ബൈ.